വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. പറ. പിന്നെ ഗ്രീമ ഒരു കാർ അങ്ങനെ ഞാൻ പറയാം ഇങ്ങനെ ഞാൻ പറയാൻ മതി പറയട്ടെ. ഹലോ എവരിബഡി, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഒരു കളിസാധനം മേടിക്കുന്ന ഒരു രാഘവത്തോടെയാണ് അവളൊരു കാർ മേടിക്കുന്നത് പറഞ്ഞു. അപ്പോൾ അത് അവളുടെ ആത്മവിശ്വാസം അവളെ രക്ഷിക്കട്ടെ, അവൾ കാർ വാങ്ങട്ടെ, ഓടിക്കട്ടെ. അതിന് കൂട്ടുനിന്നത് അവളുടെ ഹസ്ബൻഡ് അവൾക്ക് തുണയുണ്ട്. അതിനും ദൈവത്തിന് നന്ദി പറയുന്നു. ആ കൂട്ട് നിന്ന എൻ്റെ ക്ലാസ്സിലിരുന്ന എൻ്റെ വിദ്യാർത്ഥികൾക്കും നന്ദി, അവർക്കും വേണ്ട നന്ദി. പിന്നെ ലോൺ എടുക്കാൻ സഹായിച്ച SBI ബാങ്കിന് വേണ്ടി നന്ദി, എൻ്റെ യൂണിവേഴ്സിറ്റിക്കും നന്ദി, പിന്നെ ആർക്കൊക്കെ നന്ദി. പിന്നെ എല്ലാവർക്കും ഉണ്ട്. പിന്നെ ഏറ്റവും വലിയ നന്ദിയുള്ളത് അപ്പനും അശ്വനുമാണ്. കാരണം എന്താ വെച്ചാൽ ഇവർ രണ്ടുപേരും എനിക്ക് കാറ് ഇവരുടെ തൊടാൻ തരാത്തത് കൊണ്ടാണ് ഞാൻ സ്വന്തമായിട്ടൊരു കാറ് മേടിക്കാൻ തീരുമാനിച്ചത്. അതല്ല അത് നല്ല കാര്യമല്ല, അതാണ് ഏറ്റവും നല്ല പോയിന്റ്. ആരും എനിക്ക് കാറ് തൊടാനൊന്നുമില്ല. എല്ലാവരും പറഞ്ഞത് ഞാൻ അവരുടെ കാറ് ശരിക്കും ഓടിക്കില്ല. കളിക്കാറ് കളി ടോയ് മേടിക്കണ പോലെ പെരുന്നാൾക്ക് കാർ മേടിക്കണ പോലെ ഞാൻ അവൾ പറഞ്ഞിരുന്നത് എനിക്കൊരു കാറ് വേണം. അപ്പോൾ അവൾക്കൊരു കാറ് മേടിക്കാൻ പോകണം. ഞാൻ നന്നായിട്ട് കാർ ഓടിക്കില്ലേ? ഓടിക്കുന്നത് കണ്ടിട്ട് തീരുമാനിക്കാം. ഓടിക്കാൻ ശരി. അപ്പോൾ നമുക്ക് ആളെ വെച്ചിട്ട് കാണാൻ മതി കൂടുതൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കൊള്ളാൻ പറ്റി. നമ്മളങ്ങനെ കാറ് മേടിക്കാൻ പോവാണ് മക്കളെ. നമ്മളങ്ങനെ കാർ ഓടിക്കാൻ പോവാണ് അമ്മ. അപ്പോൾ നമ്മൾ ഓൺ ദ വേയിൽ നമ്മൾ അപ്പനെ മുണ്ടൂരിൽ നിന്ന് എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ അപ്പൻ കടയിലാണ് മുണ്ടൂര്. അപ്പോൾ അപ്പനെ നമ്മൾ അവിടെ നിന്ന് എടുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകും. തിരിച്ച് ഞാനാണ് ഓടിച്ചിട്ട് വരാൻ പോകുന്നത്. ഈ തൃശ്ശൂർ നിങ്ങൾ റോഡിലെ ട്രാഫിക് ആലോചിക്കുമ്പോൾ ചെറുതായിട്ട് എൻ്റെ കിളി പോകുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ ഹൈസനിലെ ഒരു ചേട്ടനോട് ഒരു ചേട്ടൻ എൻ്റെ അപ്പുറത്തേരിക്കുമെന്ന് പറയും. എനിക്ക് എന്നെ എടുത്തിട്ട് വരണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്കത് ചിലപ്പോൾ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയതല്ലേ. കാരണം ഞാനിവിടെ ഈ കുന്നംകുളം തൃശ്ശൂർ റോട്ടിൽ ഇന്നത്തെ ദിവസം പോകുന്ന ആളുകളുടെ ജീവനും ഞാൻ ഉത്തരവാദിയാണല്ലോ, എൻ്റെ ജീവനും ഞാൻ ഉത്തരവാദിയാണല്ലോ. അതുകൊണ്ട് ഞാൻ അപ്പം ചിലപ്പോൾ വ്ളോഗൊന്നും എടുത്തൊന്നും വരില്ല. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. മുണ്ടൂർ വന്നപ്പോൾ അപ്പന് നമ്മുടെ കൂടെ വന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഈ പുഴയ്ക്കില്ലേ ഹൈസനിലാണ് പോകുന്നത് കേട്ടോ. പൂങ്കുന്ന് എത്തുന്നതിന് തൊട്ട് മുമ്പ് പുഴയ്ക്കപ്പാടത്താണ് നമ്മുടെ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഈ സംഭവം ഉള്ളത്. ഹൈസൺ മോട്ടോഴ്സ് എന്നാണ് എൻ്റെ പേര്. അപ്പോൾ ഇവിടെ ശരിക്കും ഞാൻ ആദ്യം ഇവിടെയല്ല കാറ് ശരിക്കും ടെസ്റ്റ് ഡ്രൈവ് ചെയ്തത്. ടെസ്റ്റ് ഡ്രൈവ് എല്ലാം ചെയ്തത് ഞാൻ ബാംഗ്ലൂരാണ്. പക്ഷേ ഞാൻ കരുതി മേടിക്കുന്നത് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ മേടിച്ചേക്കാന്ന്. അപ്പോൾ നമ്മുടെ കാറ് ശരിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അധികം വെയിറ്റ് ചെയ്യിപ്പിച്ചില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ കാറിൻ്റെ അവിടെ പോവാണ്. നമ്മൾ ടാറ്റയുടെ ഹൈസനിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മളിന് വണ്ടിയെല്ലാം എടുത്ത് നമ്മൾ സഹായിച്ച ഒരാളുണ്ടായിരുന്നു. ആളുടെ പേര് നിശാന്ത് എന്ന് പറഞ്ഞ ഒരു സെയിൽസ് എക്സിക്യൂട്ടീവ് ഉണ്ടായിരുന്നു. ആളാണ് നമുക്ക് ശരിക്കും വണ്ടി എടുക്കാനൊക്കെ നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ നിശാന്തിന് നമ്മുടെ ഒരു താങ്ക്സ് ഉണ്ട്. ആളുടെ സേവനം നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു ശരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടി കാണാൻ പോവാണ്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. ഭയങ്കര അഭിമാനമൊന്നും തോന്നുന്നില്ല. കാരണം ഇതൊന്നും നമ്മുടെ ലൈഫിൽ അത്ര വലിയ കാര്യമൊന്നുമില്ല. ഇനിയും ഒരുപാട് വലിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ കിടക്കുന്നേ ഉള്ളൂ. ഇപ്പം തോന്നുന്നു ഒരു കണക്കിന് അപ്പനായാലും അശ്വനായാലും അവർ വണ്ടി എനിക്ക് ഓടിക്കാൻ തരാത്തത് നന്നായിരുന്നു. അതുകൊണ്ടല്ലേ ഞാനൊരു വണ്ടി വാങ്ങിക്കാൻ തീരുമാനിച്ചത്. ആ ചേച്ചി ആരാണ് നമ്മൾ കീ ആദ്യം വാങ്ങിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ വാങ്ങിച്ചോട്ടെ. ഇത് ആക്ച്വലി അമ്മയുടെ ഫേവറേറ്റ് കളറാണ് റെഡ്. എനിക്ക് യെല്ലോ ആയിരുന്നു താല്പര്യം, പക്ഷേ അമ്മയുടെ ഒരു ഇഷ്ടമുള്ള കളറായിരുന്നു റെഡ്. പക്ഷെ ഞങ്ങളുടെ വീട്ടിലൊരിക്കലും റെഡ് കളറിലെ കാറുകൾ വാങ്ങിയിട്ടില്ല. എപ്പോഴും വൈറ്റും പിന്നെ ഇപ്പോൾ ബ്ലാക്കോ അല്ലെങ്കിൽ ബ്രൗൺ അങ്ങനത്തെ കളറിലെ കാറുകളെ നമ്മളിതൊരു വാങ്ങിച്ചിട്ടുള്ളൂ. അതാണ് അമ്മയുടെ ഇഷ്ടത്തിനുള്ളൊരു കാർ ഇരിക്കട്ടെ എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് അമ്മേനെയൊക്കെ കൂട്ടി നമുക്ക് എവിടെയൊക്കെ വേണമെങ്കിലും കറങ്ങാനായിട്ട് പോകാമല്ലോ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ശരിക്കും സന്തോഷമുള്ള മൊമെൻറ്റ്. ഭയങ്കര അഭിമാനം എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ലൈഫിൽ ഇതിനെക്കാട്ടിയും ഗ്രേറ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യണം. പക്ഷേ സ്വന്തമായിട്ടൊരു വണ്ടി ഉണ്ടാവുക എന്നുള്ളത് ഒരു നല്ല കാര്യം തന്നെയാണ്. സ്വന്തമായിട്ട് കാർ ഉണ്ടാവുക എന്നുള്ളത്, ആ ബൈക്ക് ഉണ്ടാവുക എന്നുള്ളതും നല്ല കാര്യം തന്നെയാണ്. സ്വന്തമായിട്ട് വണ്ടികൾ ഉണ്ടാവുക എന്നുള്ളത് എപ്പോഴും നല്ല കാര്യം തന്നെയാണ്. ടാറ്റയുടെ 24 hours സർവീസൊക്കെ ഉണ്ട്. പിന്നെ ആളെനിക്ക് ചെറുതായിട്ട് എങ്ങനെയൊക്കെയാണ് നമ്മളിത് എടുക്കേണ്ടതെന്നും എനിക്ക് പറഞ്ഞു തരുന്നുണ്ടായിട്ടാ. ഗുണ്ടപ്പ നമ്മുടെ കാർ എക്സ്പ്ലോർ ചെയ്തോണ്ടിരിക്കുക കേട്ടോ. ഇവനെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല പോകുമ്പോ. ഗുണ്ടപ്പ എങ്ങനെയുണ്ട് നമ്മുടെ വണ്ടി? നല്ല വണ്ടിയാണോ? ഇഷ്ടമായ? നമുക്ക് ഈ പ്ലാസ്റ്റിക് ഒക്കെ മതി കയറണ്ടേ ഗുണ്ടപ്പ? നല്ല കാറിൽ. ഈ കാറിൽ നമുക്ക് എവിടേക്കൊക്കെ പോകണം കൊണ്ടു?
ഗുണ്ടപ്പന് ഞാൻ പോകുമ്പോൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഗുണ്ടപ്പൻ ഇപ്പോൾ വന്നിട്ട് ഞാൻ കാറിലൊന്ന് കയറ്റി കാണിച്ചു കൊടുക്കാം. അപ്പം കാർ ഫുൾ എക്സ്പ്ലോർ ചെയ്യാം. ഗുണ്ടു ഈ ലമ്മി കാർ ഇത് നമ്മുടെ അമ്മച്ചീരെ കൊന്തേട്ടാ. അമ്മച്ചീരെ ബാഗിൽ നിന്ന് കിട്ടിയ കൊന്തേട്ടാ. അമ്മച്ചി തന്നതല്ല, അമ്മച്ചി പോയപ്പോൾ അമ്മച്ചി ഇവിടുന്ന് പോയത്. അപ്പോൾ അമ്മച്ചിയുടെ ബാഗിൽ ഉണ്ടായിരുന്ന കൊന്തേ അത് അമ്മച്ചിയുടെ മെമ്മറിക്ക്. എൻ്റെ അമ്മാമ്മ ഉണ്ടായിരുന്നെങ്കിൽ അമ്മാമ്മയ്ക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അമ്മച്ചി അമ്മാമ്മയ്ക്ക് ഉണ്ടായിരുന്നെങ്കിൽ എല്ലാവരും കൊണ്ട് പോകായിരുന്നു. ഞാൻ ഒരുപാട് കാലത്ത് ഭയങ്കര ആഗ്രഹിച്ചതാണ്. ഇപ്പം ഈ ഞാൻ കൂടുതൽ വർത്താനം പറഞ്ഞ് ഞാൻ കുറച്ച് ഇമോഷണലാണ്. ഞാൻ പതുക്കെ വണ്ടി ബാക്കിലേക്ക് തിരിച്ചിട്ടെ. പിന്നെ ഈ വണ്ടീനെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലച്ചും ബ്രേക്കും ആക്സിലേറ്ററും ഒക്കെ കാണിച്ചിട്ട് എന്നെ പേടിപ്പിക്കുന്നില്ല. വളരെ സിമ്പിളായിട്ട്. അത് ഞാൻ ചെരുപ്പിട്ട് ഓടിക്കാൻ പറഞ്ഞു. ചെരുപ്പിട്ടിട്ട് ഞാൻ വണ്ടി ബാക്കിലേക്ക് ആക്കിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അല്ല ഞാൻ വണ്ടി എടുത്തുകൊണ്ട് വൈൻഡപ്പ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല എന്നല്ലേ. അത് വേണ്ട. ആക്ച്വലി ഓട്ടോമാറ്റിക് കാറ് ഞാൻ ടെസ്റ്റ് ഡ്രൈവിന് പോയപ്പോഴാണ് കേട്ടോ ആദ്യം ഓടിക്കാൻ പോയത്. നമ്മുടെ വീട്ടിലുള്ള കാറുകളൊന്നും ഓട്ടോമാറ്റിക് അല്ല, എല്ലാം മാനുവൽ കാറുകളാണ്. അപ്പോൾ ഇതുവരെ എല്ലാവരും ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് ഇത് നമ്മുടെ ആദ്യത്തെ വണ്ടി, നമ്മുടെ റെഡ് കളർ ടിയാഗോ. അയ്യോ ചുവപ്പുള്ളൂ. അപ്പോൾ ഇങ്ങനെ നമുക്കൊക്കെ അടച്ച് ഓഫാക്കാം. അപ്പോൾ ഇനിയും കുറേ വണ്ടികൾ വാങ്ങിക്കാനും എല്ലാത്തിനും നിങ്ങളുടെയൊക്കെ ബ്ലെസ്സിങ്സ് എനിക്ക് വേണം. കുറേ വണ്ടികൾ മീൻസ് ഇത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വലിയ വണ്ടി, അടുത്ത നല്ല വണ്ടിയൊക്കെ മാറണമല്ലോ. വലിയ വണ്ടി എനിക്ക് ഓടിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല, കാരണം ഞാൻ ഭയങ്കര ചെറുതല്ലേ. അപ്പോൾ എനിക്ക് പറ്റാവുന്ന വണ്ടികളൊക്കെ അല്ലേ ഞാൻ വിചാരിക്കാൻ പാടുള്ളൂ. അപ്പൻ്റെ വണ്ടിയായാലും അച്ഛൻ്റെ വണ്ടിയായാലും എനിക്ക് കാലെത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ശരി, ഞാൻ ഇനിയും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും ഇന്നത്തെ വീഡിയോ. ശരി, പച്ചവർക്ക് സന്തോഷം കൊണ്ട് വയ്യ. അപ്പം എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും താങ്ക്സ്. എല്ലാവരും നിങ്ങളുടെയൊക്കെ സപ്പോർട്ടൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവണം. നിങ്ങളെല്ലാവരും വീഡിയോ കാണൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്തോ. പിന്നെ താഴെ ഒരു ബെൽ ബട്ടണൊക്കെ ഉണ്ട്, അതോടെ വേണമെങ്കിൽ ക്ലിക്ക് ചെയ്താൽ കൂടുതൽ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാം. ഞാനിപ്പോൾ കുറച്ച് അപ്ഡേറ്റ് ആണ്, വീഡിയോസ് എല്ലാം ഇപ്പോൾ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും നമുക്കും ഒരുമിച്ച് ട്രാവൽ ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ കാണുകയും പഠിക്കുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ സന്തോഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബൈ, ടേക്ക് കെയർ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കും. എങ്ങനെയുണ്ട്? നല്ല വണ്ടിയല്ലേ എൻ്റെ? താങ്ക് യു. ഞാനൊന്നുകൂടി നന്നായി പഠിച്ചിട്ട് എല്ലാവരും കേട്ടിട്ട്, അല്ലെങ്കിൽ എനിക്ക് പേടി.